എല്ലാവർക്കും കൃഷി ഗീതം ചാനലിലേക്ക് സ്വാഗതം. കൃഷിയുടെ ശാസ്ത്രീയമായ അറിവുകൾ പങ്കുവയ്ക്കുന്ന ചാനലാണിത്. ഞാൻ ഡോക്ടർ ജിജി രാജ്മോഹൻ, കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും വിരമിച്ച എൻഡമോളജി പ്രൊഫസർ. തുടർന്നും ഈ ചാനലിലെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വാഗതം ചെയ്യും. എല്ലാവർക്കും കൃഷി ഗീതം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് തെങ്ങിനെ ആക്രമിക്കുന്ന പൂങ്കുലച്ചാഴിയെ പരിചയപ്പെടാം. ഇത് ഒരു ചാഴി വർഗത്തിൽപ്പെട്ട പ്രാണിയാണ്. ഇതിനൊരു ബ്രൗൺ നിറമാണ്. ഇത് തെങ്ങിൻ്റെ തേങ്ങയുടെ മൃദുലമായ ഭാഗങ്ങൾ, അതായത് കൊച്ചിങ്ങ, പൂങ്കുല ഇവയിൽ നിന്നൊക്കെ നീര് വലിച്ച് കുടിക്കുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ പൂങ്കുലകൾ ഉണങ്ങിപ്പോകാം, കൊച്ചിങ്ങകൾ പൊഴിഞ്ഞു പോകാറുമുണ്ട്. താഴെ വീണ് കിടക്കുന്ന കൊച്ചിങ്ങകളുടെ മോട് ഇളക്കി നോക്കിയാൽ നമുക്ക് ഒരു കണ്ണിൻ്റെ ഷേപ്പിലുള്ള അഴുകിയ ഭാഗങ്ങൾ കാണാം. ഇത് കാര്യമായ നാശനഷ്ടമുണ്ടാക്കുന്ന ഒരു കീടമാണ്. തേങ്ങ തെങ്ങിൽ നിന്ന് വളരുകയാണെങ്കിൽ തന്നെ അത് അതിൻ്റെ രൂപത്തിലൊക്കെ വല്ലാത്ത മാറ്റം വന്നിട്ടുണ്ടാകും. അത് ചുരുങ്ങിയിരിക്കുന്ന കാണാം. ചിലപ്പോൾ തേങ്ങയുടെ മധ്യഭാഗത്ത് ഒരു കുഴി പോലെ കാണപ്പെടും. പിന്നെ ഗമ്മോസിസ് എന്ന് പറയും. സാധാരണ രീതിയിൽ നമ്മൾ കാക്കപ്പൻ എന്നൊക്കെ പറയുന്ന ഒരുതരം പശ പോലുള്ള ദ്രാവകം ഈ തേങ്ങയുടെ പുറത്തിരിക്കുന്നതും ഈ കീടത്തിൻ്റെ ആക്രമണ ലക്ഷണമാണ്. ഇത് കാര്യമായ തോതിൽ കൊച്ചിങ്ങ പൊഴിച്ചിലും തേങ്ങയ്ക്ക് നഷ്ടവും വിളവിന് നഷ്ടവും ഉണ്ടാക്കുന്ന ഒരു കീടമാണ്. ഇനി ഇതിൻ്റെ ജീവിത ദശ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ചെടിയുടെ മൃദുലമായ ഭാഗങ്ങളിൽ മുട്ടയിടുകയാണ് ചെയ്യുന്നത്. മുട്ട വിരിഞ്ഞു വരുന്ന ചെറിയ പ്രാണികൾക്ക് ഈ ചാഴിയോട് സാദൃശ്യമുണ്ട്. ഇവ ധാരാളമായി കാണുകയും അവ ചെടിയുടെ നീര് വലിച്ചു കുടിക്കുകയും ചെയ്യും. ഇനി ഇതിനെ എങ്ങനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാമെന്ന് നോക്കാം. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന 2% വീര്യമുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇതിനെതിരെയും ഫലപ്രദമാണ്. ഏതാണ്ട് 20 മില്ലിലിറ്റർ വേപ്പെണ്ണയും 20 ഗ്രാം വെളുത്തുള്ളിയുടെ ചാറും 5 ഗ്രാം സോപ്പും 1 ലിറ്ററിന് എന്ന തോതിലെടുത്ത് ഒരു ഇമൾഷനാക്കി തളിക്കുന്ന രീതിയാണ്. അതുപോലെ തന്നെ 1% അസഡറാക്റ്റിൻ അടങ്ങിയിട്ടുള്ള വേപ്പധിഷ്ഠിത കീടനാശിനികൾ, അതായത് നിംബസിഡ് നീമസാൽ തുടങ്ങിയവയൊക്കെ ലഭ്യമാണ്. ഇവ 4 മില്ലിലിറ്റർ 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലും കലക്കി തളിക്കാം. ഇത് ഒരു കാലത്ത് ഇത് വളരെയധികം നമ്മുടെ പരിസ്ഥിതിയിലുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ ഇതിനെ നിയന്ത്രിക്കാനായി റോഗർ എന്ന കീടനാശിനി, അതായത് ഡൈമെത്തവേറ്റ്, ഏതാണ്ട് 1.5 മില്ലിലിറ്റർ 1 ലിറ്റർ വെള്ളം എന്ന തോതിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ക്ലോറാൻട്രാനിലിപ്രോൾ അഥവാ കൊറാജിൻ എന്ന കീടനാശിനി 3 മില്ലിലിറ്റർ 10 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇതും ഈ കീടത്തെ നിയന്ത്രിക്കാനായി സഹായിക്കും. രാസകീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും കൂടുതലായിട്ടുള്ള പ്രാണികളുടെ ഉപദ്രവം കാണുകയാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക, അതല്ലെങ്കിൽ നമ്മൾ ജൈവ കീടനാശിനികളെ ആശ്രയിക്കുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കീടത്തിന് മറ്റ് പല വിളകളെയും, ഉദാഹരണത്തിന് പേരയിൽ കാര്യമായ നാശനഷ്ടം ഈ കീടം ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ കൊക്കോ, അതുപോലെ കശുമാവ് ഇതുപോലെയൊക്കെയുള്ള വിളകളിലുമൊക്കെ ഇതിൻ്റെ ആക്രമണം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഈ ഇങ്ങനെയുള്ള വിളകളൊക്കെ ഉണ്ടെങ്കിൽ, അതിലും ഈ കീടബാധയുണ്ടെങ്കിൽ അതിനെയും നമ്മൾ നിയന്ത്രിക്കാനായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കീടത്തിൻ്റെ ആക്രമണം കുറയ്ക്കാൻ സാധിക്കും.